എന്ന് പറയുന്നത്. ഈ മാതൃസഭയെക്കുറിച്ച് ഒരു വാക്ക് പറയേണ്ട ആവശ്യം. ഇപ്പൊ നമ്മള് റോമാണോ അലക്സാന്ദ്രിയ ആണോ കുസ്തന്തീനോ പോലീസാണോ എന്നൊക്കെ പ്രത്യേകം ചിന്തിക്കുന്നുണ്ട്. റോമിന് ഒന്നാം സ്ഥാനം നിഖ്യാസിനോവാസി വെച്ച് കൊടുത്തു, ഓസ്ലേമിന് നാലാം സ്ഥാനമേ കൊടുത്തു. റോം, അലക്സാന്ദ്രിയ, അന്ത്യോക്യ, ഓസ്ലേം, അന്ന് കുസ്തന്തീനോ പോലീസ് ഇല്ല. 325 നിഖ്യാസിനോവാസ് കൂടുമ്പോ കുസ്തന്തീനോ പോലീസ് എന്ന് പറയുന്ന നഗരമേ ഇല്ല. അതുണ്ടാക്കിയത് 330. അപ്പോ ഈ മൂന്ന് നഗരങ്ങളാണ് ഉള്ളത്. അത് ഒന്നാമത്തെ റാങ്ക് ഊർസ്ലേമിനും, അല്ല ഒന്നാമത്തെ റാങ്ക് റോമയ്ക്കും, രണ്ടാമത്തേത് അലക്സാന്ദ്രിയയ്ക്കും, മൂന്നാമത്തേത് അന്ത്യോക്യയ്ക്കും, നാലാമത്തേത് മാത്രം ഊർസ്ലേമിനും കൊടുത്തത്. ഇറ്റ് വാസ് എ പൊളിറ്റിക്കൽ പ്രോട്ടോകോൾ, ഇംപീരിയൽ പ്രോട്ടോകോളാണ്. അക്കോർഡിംഗ് ടു റോമൻ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ അറിയാവോ? അറിയാം, പ്രോട്ടോകോൾ. നമ്മളൊക്കെ ഒത്തിരി പ്രോട്ടോകോൾ പഠിച്ചവരാണ്. അപ്പം ഇത്യോപ്യൻ ചക്രവർത്തിയുടെ മുൻപിൽ വന്ന് ഇരിക്കാനായിട്ട് ആരാ ആദ്യം ഇരിക്കേണ്ടത്, പിന്നെ ആരാ രണ്ടാമതിരിക്കേണ്ടത്, പിന്നെ ആരാ മൂന്നാമതിരിക്കേണ്ടതെന്നുള്ളത് ഒരു പ്രോട്ടോകോൾ ഓഫീസറുണ്ട്. അയാൾക്കൊന്ന് പറയും, ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയും. വളരെ സ്ട്രിക്റ്റാണ്. മാറിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമാണ് പ്രോട്ടോകോൾ തെറ്റിച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള പ്രോട്ടോകോളിൽ, റോമൻ പ്രോട്ടോകോളിൽ, ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ദി എംപറർ കംസ് ദ പ്രീഫെക്ട് ഓഫ് ആഫ്രിക്ക, ആഫ്രിക്കയുടെ ഗവർണർ അല്ലെങ്കിൽ പ്രീഫെക്ട്, അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം ദി പ്രീഫെക്ട് ഓഫ് ദ ഈസ്റ്റ്. ഇത് മൂന്നും പൊളിറ്റിക്കൽ. മുസ്ലിമിന്റെ പൊസിഷൻ പൊളിറ്റിക്കലല്ല. മുസ്ലിം മാതൃസഭയായതുകൊണ്ടാണ് ആ സ്ഥാനം കൊടുത്തത്. പക്ഷെ നിഖ്യയുടെ പ്രോട്ടോകോളിൽ എന്തുകൊണ്ട് ഒന്നാം സ്ഥാനം ഊർസ്ലേമിന് കൊടുക്കേണ്ടതല്ലായിരുന്നു? എന്തെങ്കിലും തിയോളജിക്കൽ കോസസ് കൊണ്ടാണെങ്കിൽ ഒന്നാം സ്ഥാനം ഊർസ്ലേമിനാണ് കൊടുക്കുന്നത്. കാരണം ഇപ്പം റോമാക്കാരെ എന്നോട് എപ്പോഴും പറയും, പത്രോസിന്റെയും പൗലോസിന്റെയും കബർ ഉള്ളത് റോമായിലായതുകൊണ്ട് റോമയ്ക്ക് ഒരു ഫസ്റ്റ് പ്ലേസ് ഉണ്ടെന്ന് പറയും. ഉടനെ ഞാൻ പറയും, എൻ്റെ കർത്താവിൻ്റെ കവർ ഊർസ്ലേമില്ല, അതുകൊണ്ട് ഊർസ്ലേമിന് പ്രോട്ടോകോൾ അനുസരിച്ച് അതിനേക്കാൾ ഹയർ ആയിട്ടുള്ള സ്ഥാനമുണ്ട്. നിങ്ങൾ ഈ റോമയ്ക്ക് പത്രോസിൻ്റെയും പൗലോസിൻ്റെയും സിംഹാസനം അല്ല കവർ ഉള്ളത് കൊണ്ടാണ് ഫസ്റ്റ് പ്ലേസ് കൊടുക്കുന്നതെങ്കിൽ ആ പ്ലേസ് കൊടുക്കേണ്ടത് കർത്താവിൻ്റെ കവറുള്ള ഊർസ്ലേമിനാണ് എന്ന് ഞാൻ പറയുമ്പോൾ അതിനവർക്ക് മറുപടി ഒന്നും പറയാൻ ഒക്കെ. ബിക്കോസ് ദ ഫാക്ട് ഈസ് പത്രോസിയായുടെയും പൗലോസിയായുടെയും കബറുള്ളത് കൊണ്ടല്ല ഒന്നാം സ്ഥാനം കിട്ടിയത്, ഇമ്പീരിയൽ പ്രോട്ടോകോൾ ഫോളോ ചെയ്തത്. കാരണം നിഖ്യാസിനോദോസ് ഈസ് ഓൾറെഡി അൻ ഒഫീഷ്യൽ കൗൺസിൽ കോൾഡ് ബൈ ദി എംപറർ. എംപററുടെ നിർദ്ദേശപ്രകാരവും എംപററുടെ സൂപ്പർവിഷനിലും കൂടിയ ഒരു കൗൺസിലാണ് നിഖ്യാസിനോദോസ്. അവിടെ സീറ്റിംഗ് ഓർഡർ എന്ന് പറയുന്നത് സിവിൽ സൊസൈറ്റിയിൽ എംപറുടെ സൊസൈറ്റിയിൽ ഉള്ളതുപോലെയുള്ള സെയിം പ്രൊസീജിയറാണ് കൊടുത്തത്. പിന്നെ ഊർസ്ലേമിന് കൂടെ ഒരു സ്ഥാനം കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് നാലാം സ്ഥാനം ഊർസ്ലേമിന് കൊടുക്കുക. സോ ദി നൈസിയൻ പ്രോട്ടോകോൾ ഇസ് ആക്ച്വലി എ കോംപ്രമൈസ് ബിറ്റ്വീൻ സിവിൽ പ്രോട്ടോകോൾ പ്ലസ് ദ തിയോളജിക്കൽ പോയിന്റ് ഓഫ് ജെറൂസലം. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഊർസ്ലേമിലെ സഭ എന്ന് പറയുന്നത് സുപ്രധാനമായ മാതൃസഭ അതാണെന്നാണ് നമ്മൾ പറയുന്നത്. റോമാൻ സഭയുമല്ല, അലക്സാന്ദ്രിയൻ സഭയുമല്ല, അന്ത്യോക്യ സഭയുമല്ല, മാതൃസഭ. മാതൃസഭ ഈസ് ജെറൂസലം ചർച്ച്. ഈ ജെറൂസലം ചർച്ചിന്റെ ലൈഫിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. നമ്മുടെ അപ്പോസ്തല പ്രവർത്തികളുടെ ടൈറ്റില് ബുക്ക് ഓഫ് ദി ആക്ട്സ് ഓഫ് ദി അപ്പോസ്റ്റിൽസ് ഒക്കെ ശരിയല്ല, മസ്റ്റ് ബി ബുക്ക് ഓഫ് ദി ആക്ട്സ് ഓഫ് ദി അപ്പോസ്റ്റിൽസ് പീറ്റർ ആൻഡ് പോൾ എന്നാണ് രണ്ടുപേരുടെ പറയുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ ഓരോരും പറയുന്നുണ്ട് ബുക്ക് ഓഫ് ആക്ട്സ്. ബാക്കിയുള്ള അപ്പോസ്റ്റിൽസിന്റെ ആക്ട്സ് ഒന്നും അതിനകത്ത് കാണുന്നില്ല. ആക്ച്വലി ദി ആക്ട്സ് ഓഫ് ദി അപ്പോസ്റ്റിൽസ് പീറ്റർ ആൻഡ് പോൾ.
both of them worked in Jerusalem first before going anywhere else. അവർ രണ്ടുപേരും ഊഴ്സ്ലേമിൽ ഉള്ള കാലത്തും ഊഴ്സ്ലേം സഭയുടെ അധിപനാരാണ്? യാക്കോബ്. നോട്ട് പത്രോസ്, നോട്ട് പൗലോസ്. നമ്മളെ സഭയുടെ തലവന്മാരെന്ന് വേശ്യയുടെ ശ്ലീഹ ആയിട്ട് പത്രോസിനെയും പൗലോസിനെയും പറയുന്നുണ്ടെങ്കിലും ഊഴ്സ്ലേം സഭയെ സംബന്ധിച്ചിടത്തോളം ആ പൊസിഷൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. They were not the heads of the church. The head of the church in Jerusalem was James the First. അത് അതിനുള്ള പ്രധാനമായ കാരണം ഞാൻ പറഞ്ഞതുപോലെ ദാവീദിന്റെ സിംഹാസനത്തിൽ നസറാധികാരൻ യേശു ഇരിക്കുമ്പോൾ നസറാധികാരൻ യേശുവിൻ്റെ സക്സസേഴ്സ് ആയിട്ട് വരുന്നവർ ആ കുടുംബത്തിൽ നിന്നുള്ളവരായിരിക്കണം എന്നുള്ള ഐഡിയ കൊണ്ട് 165 AD വരെ അവരത് വെച്ച് പുലർത്തി. അതേ സോ ഇൻ ജെറൂസലം ചർച്ച് ഇറ്റ് ഈസ് ജെയിംസ് ഹു ഈസ് ദ ഹെഡ്. അവര് ഡെയിലി ഒരുമിച്ച് കൂടുമായിരുന്നു. ജെറൂസലം ചർച്ച് ഗ്യാതേർഡ് ടുഗദർ എവറി ഡേ ബട്ട് വേർ നോട്ട് ഇൻ ദ ടെമ്പിൾ. ടെമ്പിളിൽ കൂടാനുള്ള സൗകര്യമില്ല, 10,000 പേരുള്ളതല്ലേ. ഇൻ ഡിഫറെന്റ് ഹോംസ്. അതിൽ ഒരു ഹോമാണ് ജോൺമാർക്കിന്റെ ഭവനം. ജോൺമാർക്കിന്റെ അമ്മയായ മറിയാമിന്റെ ഭവനം എന്ന് പറയുന്നത് ദാറ്റ് ഈസ് വൺ ഓഫ് ദ ഹോംസ് ഇൻ വിച്ച് ദേ മെറ്റ്. ബട്ട് ദേർ വർ സോ മെനി അതർ ഹോംസ് ഇൻ വിച്ച് ദേ മെറ്റ്. സഭ എന്ന് പറയുന്നത് ആദിയിൽ കല്ലും മണ്ണും കൊണ്ടുള്ള ഒരു കെട്ടിടമായിരുന്നില്ല. ഇറ്റ് വാസ് ഓൾവേസ് മീറ്റിംഗ് ഇൻ ദി പ്രൈവറ്റ് ഹോംസ് ഓഫ് ദ ബിലീവേഴ്സ്. അവരുടെ കൂട്ടത്തില് അല്പം അവകാശമുള്ളവര്, ചെറു വലിയ വീടൊക്കെ ഉള്ളവര് അവരുടെ വീട്ടിലായി സഭ വരുന്നത്. അപ്പോ ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ അസ്. ദ സ്ട്രക്ചർ ഓഫ് ദ ചേർച്ച് ഷുഡ് നോട്ട് ബി കൺഫ്യൂസ്ഡ് വിത്ത് ദ ബിൽഡിംഗ് ഓഫ് ദ ചേർച്ച്. ചേർച്ച് ഈസ് റിയലി ദ കമ്മ്യൂണിറ്റി. അതാണ് യഥാർത്ഥമായ സഭ. അല്ലാതെ കല്ലും കുമ്മായവും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കെട്ടിടമല്ല സഭ എന്നുള്ള പേര് ആദ്യം മുതലേ കൊടുത്തിരുന്നത് ഓൺലി ടു ദ കമ്മ്യൂണിറ്റി. അത് പൗലോസ്ലിയ പലരെയും ഗ്രീറ്റ് ചെയ്യുമ്പം ഗ്രീറ്റ് ദ ചർച്ച് ഇൻ ദയർ ഹൗസ് എന്നൊക്കെ പറയുന്നു. വീടുകളിലാണ് സഭ കൂടിയിരുന്നത്. എല്ലാ ദിവസവും കൂടും. കൂടുമ്പോഴൊക്കെ 3 കാര്യങ്ങൾ ക്ലിയറായിട്ടു. 1, ഇൻസ്ട്രക്ഷൻ ഇൻ ദ വേർഡ്. വചന അധ്യയനം. വചനമെന്ന് പറയുന്നത് 2 തരത്തിലുണ്ട്. വചനം 1, പഴയ നിയമ പ്രവചനങ്ങളാണ് അവർ പ്രധാനമായിട്ട് എടുക്കുകയെല്ലാം. ഓൾ ദ പ്രോഫസീസ് അബൌട്ട് മെസ്സായ, അത് വായിച്ചും വെച്ച് ഈ പ്രോഫസീസ് എല്ലാം കർത്താവായ യേശു മിശിഹായിൽ ഫുൾഫിൽഡായി എന്ന് പറയുന്നതാണ് വായനകളുടെ ഒരു പ്രധാന ഭാഗം. ഈ അവരുടെ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് അത് തന്നെ. 2-ാമതൊരു ഭാഗം ഈ ഇപ്പം നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന ആ കർത്താവിൻ്റെ ടീച്ചിങ്സും കർത്താവിനെ കുറിച്ചുള്ള സംഭവങ്ങളുമൊക്കെ ഓറലായിട്ട് പല ആളുകളുടെയും മനസ്സിൽ മനഃപ്പാഠമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതവർ റിപ്പീറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ കാണുന്ന കഥകളൊക്കെ ഓറലായിട്ട് റിപ്പീറ്റ് ചെയ്യും. സുവിശേഷം എഴുതിയിട്ടില്ല ഫസ്റ്റ് സെക്കൻഡ് ജനറേഷൻ. ബട്ട് ദി അപ്പോസ്റ്റോളിക് ടെസ്റ്റിമോണി വാസ് റെഡ് ഓർ ഓറലി അറ്റർഡ് ബൈ സംവൺ ഹു റിമെമ്പേർഡ്. അപ്പോസ്റ്റോലന്മാരുടെ ടീച്ചിങ്സ് മനഃപ്പാഠമായിട്ട് പഠിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുകയായിരുന്നു, എഴുതി വെച്ചിട്ടില്ല. അപ്പോ ഇത് രണ്ടുമാണ് ഉണ്ടായിരുന്നത്. പ്രവാചകന്മാരുടെ ടീച്ചിങ്സ് കർത്താവിൽ ഫുൾഫിൽഡ് ആയി എന്നുള്ളതും അതുപോലെ അപ്പോസ്തോലന്മാര് കർത്താവിനെ പറ്റി പഠിപ്പിച്ച സംഭവ കഥകളും ടീച്ചിങ്ങിന്റെ സമ്മറിയും. ഇത് ചിലരൊക്കെ മനഃപ്പാഠമായിട്ട് പഠിച്ചിട്ട് ഈ ജനങ്ങളെ അറിയിക്കുകയായിരുന്നു പതിവ്. അത് വായിച്ചു കഴിഞ്ഞിട്ട് അതേക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യും. അപ്പോസ്തൽസ് തന്നെ അവിടെ ഉണ്ടെങ്കിൽ അവർ കൂടുതൽ ഡിസ്കസ് ചെയ്യും, പഠിപ്പിക്കും. പഠിപ്പിച്ചു കഴിഞ്ഞിട്ടാണ്
plasma to atu, the breaking of the bread. അത് വളരെ സിമ്പിളായിരുന്നു. അതായത് ഹൂവർ ഇസ് പ്രിസൈഡിങ് അറ്റ് ദ മീൽ, അറ്റ് ദി യുഗറിസ്റ്റിക് മീൽ, വിശ്വാസികൾ ഇല്ലാത്തവരെയൊക്കെ പുറത്താക്കിയിട്ടാണ് ചെയ്യുന്നത്. ഒരുമിച്ച് കൂടിയിട്ട് ലിഫ്റ്റ് അപ്പ് ബ്രെഡ് ആദ്യം ശ്വാസം കോർദ, ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ് അനോ ടാസ് കർദിയാസ് എന്ന് ഗ്രീക്കിൽ പറയുന്ന ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ്. ഇപ്പം നമ്മളെന്തുവാ പറയുന്നത്, നാം എല്ലാവരുടെയും വിചാരങ്ങളും ബോധങ്ങളും ഹൃദയങ്ങളും മെൽ പിതാവാം ദൈവത്തിൻ്റെ വലഭാഗത്ത് ശിഖായിരിക്കുന്ന ഉയരങ്ങളിലായിരിക്കണം എന്ന് പറയുന്നതിന് പകരം ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ്, അതാണ് ഇതിൻ്റെ ആരംഭം, കുർബാനയുടെ ആരംഭം. ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ്, അന്ന് വിശ്വാസ പ്രമാണോ ഇല്ല, വേറെ വേറെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. മെയിനായിട്ടുള്ള അന്ന് മുതലേ അപ്പോസ്തോലിക കാലം മുതലേ ഉള്ള, അതായത് നമ്മുടെ യാക്കോവിൻ്റെ തക്സായുടെ ചോട്ടിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഈ തക്സ കർത്താവിൻ്റെ അപ്പോസ്തലന്മാരിൽ നിന്ന് നേരിട്ട് കേട്ട് പഠിച്ചതാണ്. അത് ശരിയാണ്, പക്ഷെ നോട്ട് അബൌട്ട് ദ ഹോൾ തക്സ. എട്ടാം ദിവസം തീർച്ചയായിട്ടും അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതല്ലല്ലോ, ആണോ? അതാ വഴിയില്ല, ഉണ്ടോ? എല്ലാ പിതാ അഞ്ചാം ദിവസം എല്ലാ പിതാക്കന്മാരുടെയും പേരുള്ള ദൂതന് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതാകുകയുള്ളു. അതുകൊണ്ട് കുർബാനയിൽ അപ്പോസ്തലന്മാർ പഠിപ്പിച്ചെന്ന് പറയുന്ന ഭാഗം ആരംഭിക്കുന്നത് ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ്, വി ഹാവ് ലിഫ്റ്റഡ് ദം അപ്പ് എന്ന് ജനങ്ങൾ റെസ്പോൺസ് പറയും. ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ് എന്ന് എങ്ങനെ ലാറ്റിനിൽ പറയുന്നു, കോർദ അനോ താസ് കർദിയാസ് അനോ മീൻസ് അബവ് ദ ഹാർട്ട്സ് എന്ന് ആ ഗ്രീക്ക് പറയും. അത് കുർബാനയുടെ ഔപചാരികമായ ആരംഭമാണ്. അപ്പൊ ജനങ്ങൾ പറയും, ഇറ്റ് ഈസ് അവർ ഹാർട്ട്സ് ആർ വിത്ത് ദ ലോർഡ്. പിന്നെ രണ്ടാമത്തേത്, ലെറ്റ് അസ് ഗിവ് താങ്ക്സ് ടു ദ ലോർഡ്. പിന്നെ എല്ലാവരും പറയും, ഇറ്റ് ഈസ് ജസ്റ്റ് ആൻഡ് റൈറ്റ് ടു ഡു സോ. ഈ നാല് ഫോർമുലാസ് ആരംഭം മുതലേ ഉള്ളതാണ്, ആദിമ സഭയിലേ ഉള്ള നാല് ഫോർമുലാസാണ്. ലിഫ്റ്റ് അപ്പ് യുവർ ഹാർട്ട്സ്, വി ഹാവ് ലിഫ്റ്റഡ് ദം അപ്പ് എന്നുള്ളതും, അതുപോലെ തന്നെ ലെറ്റ് അസ് ഗിവ് താങ്ക്സ് എന്ന് പറയുമ്പം ഇറ്റ് ഈസ് മീറ്റ് ആൻഡ് റൈറ്റ് ടു ഡു സോ എന്ന് പറയുന്നു. അതിനുശേഷം ഒരു കൃതജ്ഞതാ പ്രാർത്ഥനയാണ്, മാലാക്കുമാരോടൊപ്പം ഹോളി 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 എന്നുള്ളൊരു കൃതജ്ഞതാ പ്രാർത്ഥന അധ്യക്ഷൻ തന്നെ ചൊല്ലുകയും ജനങ്ങൾ ആമീൻ പറയുകയും ചെയ്തതിന് ശേഷമാണ് അപ്പവും മീനും എടുത്ത് വാഴ്ത്തുന്നതും. വാഴ്ത്തിക്കഴിഞ്ഞാൽ പിന്നെ അധികം താമസമൊന്നുമില്ലാതെ കമ്മ്യൂണിയനാണ്, അല്ലാതെ വെച്ചുകൊണ്ടിരുന്ന് പിന്നെ കുറെ പാട്ട് പാടുകയൊന്നുമില്ല, ഭസ്മൽക്കൊന്നുമില്ല. അന്നത്തെ കാലത്ത് വാഴ്ത്തിക്കഴിഞ്ഞാൽ ആ വാഴ്ത്തുന്നതിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, ദീർഘമായൊരു പ്രാർത്ഥന. അപ്പം നമുക്ക് പൊന്നിയൻ സദറ എന്ന് പറയുന്നത് ഏകദേശം 8-ാം ശതാബ്ദിയിലുണ്ടായതാണ്. അതിനു മുമ്പ് വലിയ പൊന്നിയൻ സദറയൊന്നുമില്ല. അപ്പം അതുപോലുള്ള എഴുതിയിട്ടുള്ള പൊന്നിയൻ സദറയൊന്നും അപ്പോസ്തലന്മാരുടെ കയ്യിലില്ല. അപ്പോസ്തലന്മാർ പിന്നെ എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? There is a high priestly prayer. Before you offer the sacrifice, there is a high priestly prayer. അതിന് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു ഹൈ പ്രീസ്റ്റ്ലി പ്രയർ. ആ ഹൈ പ്രീസ്റ്റ്ലി പ്രയർ അപ്പോസ്തലന്മാർ പറയണമെന്ന് നിർബന്ധമില്ല. അത് പ്രാർത്ഥിക്കുന്ന സാധാരണ പ്രവാചകന്മാരെന്ന് പറയുന്ന കൂട്ടരാണ്. പ്രവാചകന്മാരെന്ന് പറയുന്ന കൂട്ടരെ പറ്റി നമുക്കിപ്പം വലിയ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ല. നമ്മുടെ നമസ്കാര പുസ്തകത്തിലൊക്കെ അവരെ പഴയ നിയമത്തിലോട്ട് തള്ളിയിട്ട് പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ മിശിഹായുടെ വരവ് മുൻപേ കൂട്ടി കണ്ടവരായ പ്രവാചകന്മാരെന്നുള്ളത്. പക്ഷെ നമ്മുടെ ന്യൂ ടെസ്റ്റമെന്റ് റൈറ്റിംഗ്സ് എല്ലാം വായിച്ചാൽ പ്രോഫറ്റ്സ് ആൻഡ് അപ്പോസ്റ്റിൽസ് എന്നല്ല പറയുന്നത്, അപ്പോസ്റ്റിൽസ് ആൻഡ് പ്രോഫറ്റ്സ് അല്ലേ. സഭയിൽ ആദ്യ സ്ഥാനം അപ്പോസ്റ്റിൽസ്, പ്രോഫറ്റ്സ് എന്നും പറഞ്ഞൊരു കൂട്ടിൽ സഭയിലുണ്ട്, ഇപ്പോഴില്ല. ഒന്നുണ്ടായിരുന്നു സ്പെഷ്യലി ഓർഡേൻ പ്രോഫറ്റ്സ്. എന്താ ഈ പ്രോഫറ്റ്സിന്റെ ക്വാളിറ്റി? ദേ ആർ ഡയറക്റ്റ്
bearers of the Holy Spirit's message. പരിശുദ്ധാത്മാവിന്റെ മെസ്സേജ് ഡയറക്റ്റ് ആയിട്ട് ജനങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ നിന്ന് പ്രാപിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്ന ആളുകളാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ദി അപ്പോസ്റ്റോളിക് മിനിസ്ട്രി ഈസ് ബോത്ത് ടുവേർഡ്സ് ദി ഇന്നർ ലൈഫ് ഓഫ് ദി ചർച്ച് ആൻഡ് ഓൾസോ ടുവേർഡ്സ് ദി ഇവാഞ്ചലൈസേഷൻ ടു ദി ഔട്ട്സൈഡ്. ഇത് രണ്ടും അപ്പോസ്തലന്മാരുടെ ചുമതലയിൽപ്പെട്ടു. പ്രവാചകന്മാരാകട്ടെ ഔട്ട്സൈഡിനോടധികം സംസാരിക്കുന്നു. ദേ സ്പീക്ക് മെയിൻലി ടു ദ കമ്മ്യൂണിറ്റി. കമ്മ്യൂണിറ്റിയെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള പ്രസംഗങ്ങളും പഠനങ്ങളും, അതുകൂടാതെ പ്രാർത്ഥനയും അവരുടെ പിന്നീടുള്ള രണ്ടാം ശതാബ്ദ രേഖകളിൽ പറയുന്നുണ്ട്. പ്രോഫറ്റ് ചില കൂടുതൽ പ്രാർത്ഥിച്ചെങ്കിൽ തടയണ്ടെന്ന് പറയുന്നു, നിർത്താൻ പറയണ്ടെന്ന് പറയുന്നു. ചിലപ്പം പ്രസംഗം നീണ്ടുപോകുമ്പോൾ നമ്മൾ പറയരുത്, നിർത്താൻ പറയരുത്, അതുപോലെ പറയരുത് എന്ന് പറയുന്നു. അപ്പോസ്തല പ്രവാചകന്മാരുടെ പ്രാർത്ഥന യൂക്കറിസ്റ്റിക് പ്രയർ അങ്ങ് നീണ്ടുപോയാൽ അതിനെപ്പറ്റി ഒന്നും വിചാരിക്കണ്ട, അറിഞ്ഞോട്ടെ. ആസ് മച്ച് ആസ് ദ സ്പിരിറ്റ് ഗിവ്സ് ഹിം അട്ടറൻസ് ലെറ്റ് ഹിം സേ ദ പ്രയർ എന്ന് കാണാൻ പറയുന്നുണ്ട്. ദാറ്റ് ഈസ് ദ പ്രോഫറ്റ്സ് ഫങ്ഷൻ വാസ് ടു പ്രേ ദ യൂക്കറിസ്റ്റിക് പ്രയർ. ഈ ബലിയെ ഞങ്ങൾ നിനക്ക് അർപ്പിക്കുന്നു എന്നുള്ള ആ പ്രാർത്ഥന ദീർഘമായിട്ട് തന്നെ എക്സ്റ്റംപറേനിയസ് ആയിട്ട് ഇതേ പ്രാർത്ഥനയൊന്നും ആ പ്രോഫറ്റിന്റെ മനസ്സിൽ വരുന്നത് പോലെ പ്രാർത്ഥിക്കും. ദാറ്റ് വാസ് പാർട്ട് ഓഫ് ദി ഡിസിപ്ലിൻ ആൻഡ് ലൈഫ് ഓഫ് ദി ഏർലി ചർച്ച്. ഒന്നാമത്തേത് പ്രിമിറ്റീവ് കമ്മ്യൂണിസം എന്ന് ഇന്ന് നമ്മൾ പറയുന്ന അവരുടെ പ്രോപ്പർട്ടി എല്ലാം കൂടെ ഒന്നായി. ഹവവർ ദിസ് വാസ് നോട്ട് കമ്പൾസറി. ഭർണവാസ് എന്ന് പറയുന്ന ആള് തന്റെ വസ്തു മുഴുവനും വിറ്റ് അതിന്റെ മുതൽ മുഴുവനും അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ചു. അനനിയാസും സപ്പീറായും വസ്തു വിറ്റിട്ട് ഒരു ഭാഗം മാത്രമേ കൊടുത്തുള്ളൂ, ആ ഭാഗമേ കൊടുത്തുള്ളൂ എന്നുള്ളതിനല്ല അപ്പോസ്തലന്മാർ അവരെ കുറ്റം വിധിച്ചത്. ഭാഗം കൊടുത്തത് മതിയായിരുന്നു, പക്ഷേ ഭാഗമാണെന്ന് പറഞ്ഞില്ല എന്നത്. They tried to pretend that this was their whole wealth. അതിലാണ് അവർ വഞ്ചിക്കാൻ ശ്രമിച്ചത് സഭയെ. സഭയെ വഞ്ചിച്ചാൽ ഉടനെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് ഉണ്ടാകുന്നതായിട്ടാണ് ആദിമ സഭയിൽ കണ്ടിട്ടുള്ളത്. അപ്പോ ദി പ്രിമിറ്റീവ് കമ്മ്യൂണിറ്റി എസ്പൗസ്ഡ് എ ഫോം ഓഫ് കമ്മ്യൂണിസം. പക്ഷെ എങ്ങനെയുള്ള കമ്മ്യൂണിസം? കൺസ്യൂമർ കമ്മ്യൂണിസം. ഇപ്പോഴത്തെ മാർക്സിയൻ കമ്മ്യൂണിസത്തിനകത്ത് പ്രൊഡക്ഷനകത്ത ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസം വരുന്നത്. ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതിലും പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്നതിലും ആ കമ്മ്യൂണിസം. ഇത് പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്ന മാത്രമല്ല, കമ്മ്യൂണിറ്റിയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പണമെല്ലാം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പാവപ്പെട്ടവർക്ക് കൊടുക്കാനും പ്രയാസപ്പെടുന്നവരെ സംരക്ഷിക്കാനും ഒക്കെ ഉള്ള പണം ഇങ്ങനെ കമ്മ്യൂണിറ്റിക്ക് വളരെയായിട്ട് തങ്ങളുടെ പ്രോപ്പർട്ടി വിട്ടുകൊടുക്കുന്ന, ഇത് കുംബ്രാൻ കമ്മ്യൂണിറ്റിയിലെ റൂളാണ്. കുംബ്രാൻ കമ്മ്യൂണിറ്റിയിൽ ചേരുന്ന ആളുകൾ അവരുടെ പ്രോപ്പർട്ടി വിറ്റിട്ട് ആ തുക കമ്മ്യൂണിറ്റി കൊടുക്കണമെന്ന് സ്ട്രിക്റ്റ് ആയിരുന്നു. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി സ്ട്രിക്റ്റ് ആയിരുന്നില്ല. ആദിമ സഭയിൽ പോലും, ഫസ്റ്റ് സെഞ്ചുറി കമ്മ്യൂണിസ്റ്റ് പോലും, ദർ വാസ് നോ ഓബ്ലിഗേഷൻ ദറ്റ് യു ഷുഡ് സെൽ ഓൾ യുവർ പ്രോപ്പർട്ടി. ബട്ട് വാട്ട് എവർ യു സെൽ, യു ഗിവ് ഇറ്റ് ടു ദി ചർച്ച്. ബട്ട് ബി ഓണസ്റ്റ് അബൌട്ട് ഇറ്റ്. ഡോണ്ട് സേ ദറ്റ് ഐ ഹാവ് സോൾഡ് എവരിതിങ്. ഇത് ചർച്ചിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. രണ്ട് കാരണങ്ങളുമുണ്ട്. ഒന്നാമത്, ഓൾ പ്രോപ്പർട്ടി ബിലോങ്സ് ടു ഗോഡ്. ദെയർഫോർ ദ ചർച്ച് ഈസ് ടെക്നിക്കലി അഗൈൻസ്റ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടി. സകല സ്വത്തും ദൈവത്തിൻ്റെയാണ്, എല്ലാ രാഷ്ട്രങ്ങളും ദൈവത്തിൻ്റെയാണ്, എല്ലാ ദേശവും ദൈവത്തിൻ്റെയാണ്. അതുകൊണ്ട് എൻ്റേതെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന സ്വത്തും ദൈവത്തിൻ്റെയാണ്, അല്ലാതെ എൻ്റെ സ്വന്തം അല്ല എന്നുള്ള പോയിന്റ് ഓഫ് വ്യൂ ആണ് അന്ന് പ്രകടിപ്പിച്ചത്. പക്ഷേ ഇപ്പോഴും വെസ്റ്റേൺ സ്കോളേഴ്സൊക്കെ പറയും
അങ്ങനെയൊന്നുമല്ല. ഈ പ്രോപ്പർട്ടി കൊടുക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നില്ല എന്ന് പ്രോട്ടസ്റ്റന്റുകാർ പറയും. അത് ശരിയല്ല. ഉംറാൻ കമ്മ്യൂണിറ്റിയിൽ പ്രധാനപ്പെട്ട ആശയമായിരുന്നു പ്രോപ്പർട്ടി മുഴുവൻ വെച്ചിട്ട് അതിൻ്റെ പൈസ കൊടുക്കുന്നത്. അതുപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും ആരംഭിച്ചു, പക്ഷേ മുമ്പോട്ട് പോയില്ല. ഇറ്റ് വാസ് നോട്ട് എ വർക്കബിൾ സിസ്റ്റം. ഇങ്ങനെ എല്ലാവരും വേണ്ട പ്രോപ്പർട്ടി പറ്റിയിട്ട് ജനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കുറേ കൃഷിയൊക്കെ നടന്നു, കുറേ കൂടുതൽ പ്രോപ്പർട്ടി ഉണ്ടാക്കാനൊക്കെ സാധിച്ചു, ജനങ്ങളെ സേവിക്കാനുള്ള പ്രോപ്പർട്ടി തന്നെ ഉണ്ടായി. ബട്ട് ദിസ് പ്രിമിറ്റീവ് കമ്മ്യൂണിസം വി ഡു നോട്ട് നൗ റിഗാർഡ് ആസ് എസെൻഷ്യൽ ടു ദ ഫെയ്ത്ത് എന്നാണ് ഇപ്പോഴത്തെ പിതാക്കന്മാരൊക്കെ പറയുന്നു. എൻ്റെ അഭിപ്രായത്തിൽ സഭ നല്ല സഭയായിട്ട് വരണമെങ്കിൽ അത് കുറച്ച് നോക്കിയെങ്കിലേ പറ്റുള്ളൂ. നമുക്കുള്ളതൊക്കെ വിട്ടുവെച്ച് കംപ്ലീറ്റ്ലി ഗീവ് ഔർസെൽവ്സ് ടു ഗോഡ് ഇൻ ദ കമ്മ്യൂണിറ്റി, അതാണ് നല്ലത്. പക്ഷേ പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ നീതീകരിക്കുന്ന ഒരു തിയോളജി കത്തോലിക്ക സഭയിൽ മെഡീവൽ പീരീഡിൽ ഉണ്ടായതിൻ്റെ ഫലമായിട്ട് ഇപ്പോഴും അവരതിന് തയ്യാറല്ല, നമ്മളും തയ്യാറല്ല. ആണോ? പ്രോപ്പർട്ടി എല്ലാം കൂടെ ഒരുമിച്ചൊരു സിംഗിൾ പൂളിൽ കൊണ്ടുപോയി വയ്ക്കാൻ നമ്മൾ തയ്യാറാണ്. ആക്ച്വലി ദാറ്റ് വാസ് ഡൺ ബൈ ദ പ്രിമിറ്റീവ് കമ്മ്യൂണിറ്റി ആൻഡ് വി ആർ ഇൻ എ സെൻസ് ഫെയിലിംഗ് ഇൻ അവർ ഡ്യൂട്ടി വെൻ വി ട്രൈ ടു കീപ് അവർ പ്രോപ്പർട്ടി സെപ്പറേറ്റ്. ഇത്രയും ഞാൻ പറയുന്നു. പിന്നെ ഈ ചർച്ച് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. അത് പ്രത്യേകിച്ചും സ്റ്റീഫന്റെ മാർട്ടിയഡം കഴിഞ്ഞപ്പോൾ ചർച്ച് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. എങ്ങോട്ട് ആദ്യം എക്സ്പാൻഡ് ചെയ്തത്? പലസ്റ്റൈൻ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സിറിയയിലോട്ടാണ് എക്സ്പാൻഡ് ചെയ്തത്. അതുപോലെ തന്നെ അലക്സാന്ദ്രിയയിലും ഒരു എക്സ്പാൻഷൻ ഉണ്ടായി. ചർച്ച് ബിഗാൻ സ്പ്രെഡിംഗ് ഇൻ ഈജിപ്ത് ഇൻ അലക്സാൻഡ്രിയ. അപ്പോൾ സഭയുടെ ആദ്യത്തെ പ്രചരണം ഉണ്ടായത് ഏഷ്യയിലും ആഫ്രിക്കയിലും സിറിയാക്കാരുടെ സ്ഥലമായ എഡേസായാലും അതുപോലെ ആന്റിയോക്ക്. ആന്റിയോക്ക് വാസ് എ മോർ ഓഫ് എ ഗ്രീക്ക് സിറ്റി, ബട്ട് ദേർ വർ മെനി സിറിയൻസ് ദേർ. അതുകൊണ്ട് അലക്സാൻഡ്രിയൻ ആൻഡ് സിറിയൻ ട്രഡീഷൻസ് ആർ ദ ക്ലോസസ്റ്റ് ടു ദി ഏർലി ചർച്ച്. ഈ രണ്ട് ട്രഡീഷൻസിനും വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. മറ്റുള്ള ചർച്ചസൊക്കെ ഒരുമാതിരി തേർഡ് ഫോർത്ത് സെഞ്ചുറി കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്ത് വരും. ഇത് ഈജിപ്തായ സഭയും സുറിയാനി സഭയും ആദ്യം മുതലേ കർത്താവിൻ്റെ പുനരുദ്ധാനത്തിന് ശേഷം അധികം താമസിയാതെ സഭയുടെ കേന്ദ്രങ്ങളായി തീർന്ന രണ്ട് രാജ്യങ്ങളാണ്, രണ്ട് ഭൂഖണ്ഡങ്ങളാണ് ഏഷ്യയും ആഫ്രിക്കയും. ഇയർലി എക്സ്പാൻഷൻ ഓഫ് ദ ചർച്ച് വാസ് ഇൻ ദാറ്റ് ഡിറക്ഷൻ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ദ ചർച്ച് സ്പ്രെഡ്സ് ദെൻ ഇൻ ഗ്രീസ്. ഗ്രീസ് എന്ന് പറയുന്നത് ഇന്നത്തെ ടർക്കിയും ഒക്കെ ഉൾപ്പെടും. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് സെഞ്ചുറിയുടെ അവസാനം വരുമ്പോഴത്തെ മാപ്പ് ഇവിടെ ഉണ്ട്, ചർച്ചസ് എവിടെയെല്ലാം ഉള്ളത്. രണ്ടേ രണ്ട് പള്ളിയേ ഉള്ളൂ വെസ്റ്റ് ആൾട്ടുകൾ. റോമൻ കത്തോലിക്കർക്ക് അപ്പസ്റ്റോളിക് രണ്ട് ചർച്ചസ് ഇറ്റലിയിലാണ് ഉള്ളത്. ഒന്ന് റോമിലും മറ്റത് പൂച്ചയോളി. പക്ഷെ അതിൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? പൂച്ചയോളി, PUZZEOL. ദിവസത്തിലുള്ള ഇറ്റലിയിൽ റോമാനഗരത്തിലും പൂച്ചയോളിയിലും രണ്ട് ദേവാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ബാക്കിയുള്ളതെല്ലാം ഏഷ്യൻ. ഐ ജസ്റ്റ് ഗിവ് യു എ ലിസ്റ്റ് ഓഫ് ദ ചർച്ചസ്: ബെറിയ, തെസലോനിക്ക, ഫിലിപ്പി, ട്രോയ്, പെർഗാമം, എഫേസസ്, കൊരിന്ത്, ആഥൻസ്, ക്രീറ്റ്,
അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം സഭ വികസിച്ചു. ഡമാസ്കസ്, ബെല്ല, സമാരിയ എന്ന് പറയുന്ന പലസ്തീനിയൻ നഗരങ്ങളിലും സഭ വികസിച്ചു. സിറിയൻ ആന്റിയോക്ക്, ടാർസൂസ്, എഡേസ ഇവിടെയും സഭ വ്യാപിച്ചു. ഡെർബി, ലിസ്ട്ര, ഇക്കോണിയം, പിസിദിയം, ഗാം, ഇങ്ങനെയുള്ള ഒരു 10-30 ഏഷ്യൻ ആഫ്രിക്കൻ ഗ്രാമങ്ങളിലാണ് സഭ വികസിച്ചത്. ഇറ്റലിയിൽ രണ്ടിടത്തുണ്ട്, ബാക്കി യൂറോപ്പിലൊന്നും ഒന്നുമില്ല. ഏർലി ചർച്ച് എന്ന് പറയുന്നത് ഇറ്റ്സ് ബേസിക്കലി അൻ ഏഷ്യൻ ആഫ്രിക്കൻ ചർച്ച്. ഇപ്പോ വെസ്റ്റേണേഴ്സ് ഇപ്പോഴും പറയും അവരാണ് സഭയെ യഥാർത്ഥമായിട്ട് വളർത്തിയത്, ഈസ്റ്റിൽ നിന്ന് വന്നുവെങ്കിലും വെസ്റ്റിലാണത് എസ്റ്റാബ്ലിഷ്ഡ് ആയതെന്ന് അവർ പറയും. അത് ശരിയല്ല. ചർച്ച് വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഓൾ അലോങ് ദി മെഡിറ്ററേനിയൻ കോസ്റ്റ്. ആഫ്രിക്കയിലും ഏഷ്യയിലും യൂറോപ്പിലും ഒരുപോലെ സഭ വികസിച്ചു. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി, മറ്റത് ഈജിപ്ഷ്യൻ ആൻഡ് സിറിയൻ ക്രിസ്ത്യാനിറ്റിയാണ് ലീഡിംഗ് ആയിട്ടുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസ്. ഈജിപ്ഷ്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഇറ്റ് ഗോസ് ഫ്രം ദ നൈൽ ഡെൽറ്റ അപ്പ് ഓൾ ദ വേ ടു ദി എൻഡ്സ് ഓഫ് ഈജിപ്ത്. അതിനപ്പുറത്ത്, ഈജിപ്തിനപ്പുറത്തുള്ള രാജ്യത്തിന്റെ പേരെന്താ? ആർക്ക് പറയാം? മധ്യ ഈജിപ്തിന്റെ അപ്പുറത്തുള്ള സഭ രാജ്യമേതാണ്? ഇപ്പോഴത്തെ സുഡാൻ ഇരിക്കുന്ന രാജ്യം ആരുടെ ആരുടെ ഷുഗർ വളരെ കൂടുതലാണ്. എനിവേ, യു കൻ ഹാവ് എ ഫോട്ടോ കോപ്പി മെയ്ഡ് ഓഫ് ദിസ് മാപ്പ്. The expansion of Christianity at the end of the first century. ആഫ്രിക്കയില് അധികം വന്നിട്ടില്ല, അലക്സാൻഡ്രിയയിൽ വന്നിട്ടുണ്ട് അത്രേ ഉള്ളൂ. ലിബിയയിൽ പോലും എൻഡ് ഓഫ് ദ ഫസ്റ്റ് സെഞ്ചുറി ആകുമ്പോൾ വലിയ സഭയൊന്നുമില്ല. അത് കഴിഞ്ഞുള്ള സമയത്താണ് ആഫ്രിക്കയിൽ വലിയ വികസനം ഉണ്ടാകുന്നത്. അതേ സമയത്ത് ഈ എഡേസായാലും അന്ത്യോക്യയിലും ഡമാസ്കസിലും ഒക്കെ സഭ ശരിയായിട്ട് വളർന്നു വന്നു. തർസൂസിലും ഡെർബി, ലിസ്ട്ര, ഇക്കോണിയം, അറ്റാലിയ, പെർഗ, ഇങ്ങനെ 10-30 സ്ഥലങ്ങളിലാണ് സഭ സ്ഥാപിതമായത്. വൺ കൻ സേ ഇറ്റ് ഈസ് എ ഈസ്റ്റേൺ മെഡിറ്ററേനിയൻ ചർച്ച്. മെഡിറ്ററേനിയന്റെ പകുതി ഭാഗത്ത് ചർച്ചൊന്നുമില്ല, തെക്കും വടക്കുമില്ല, കിഴക്കേ പകുതിക്കേ ഉള്ളൂ ചർച്ച്. ഫസ്റ്റ് സെഞ്ചുറി അവസാനിക്കുമ്പോൾ ഈ മധ്യധാരണിയാഴിയുടെ തെക്കും വടക്കുമുള്ള കിഴക്കേ ഭാഗത്താണ് സഭ സ്ഥാപിതമായി വികസിച്ച് വന്നത്. ഇറ്റ് വാസ് എ പ്യുവർലി ഏഷ്യൻ ആഫ്രിക്കൻ ചർച്ച്. അവരുടെ ഭാഷകൾ ഏതൊക്കെയായിരുന്നു ആ ചർച്ചിൻ്റെ? ഈജിപ്തിലാണെങ്കിൽ സഹീദിക്, ബൊഹേറിക് എന്ന് പറയുന്ന രണ്ട് ഭാഷകളാണ്. കോപ്റ്റിക് ഭാഷയുടെ രണ്ട് ഡയലക്ട്സാണ് സഹീദിക് എന്നും ബൊഹേറിക് എന്നും പറയുന്നത്. പല ഡോക്യുമെന്റ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ലാംഗ്വേജിലാണ്. വണ്ണത്തെ ടു ലാംഗ്വേജസ്, അത് സഹീദിക് ഓർ ബൊഹേറിക്. അതുകൂടാതെ ഈജിപ്തിൻ്റെ തെക്ക് വശത്ത് ന്യൂബിയൻ സഭ എന്നൊരു സഭ, സ്വതന്ത്ര സഭയായിരുന്നു, ഈജിപ്തിന്റെ കീഴിലല്ലായിരുന്നു. ഇപ്പോഴ് സുഡാൻ നഗത്തുള്ള പ്രശ്നം നിങ്ങൾക്കറിയാമല്ലോ. സുഡാനിലെ നോർത്തേൺ മുസ്ലിംസും സദേൺ മുസ്ലിംസും തമ്മിൽ
വലിയ വഴക്കുണ്ട്. കാരണം എന്താ, ഈ സദേൺ മുസ്ലിംസ് എന്ന് പറയുന്നവര് അവർക്കൊരു ഓർമ്മയുണ്ട്, പഴയ കാലത്ത് അവർ ക്രിസ്ത്യാനികളായിരുന്നു, ന്യൂബിയൻ ചർച്ചിന്റെ മെമ്പേഴ്സ് ആയിരുന്നു എന്നുള്ളത് അവർക്കൊരു ഓർമ്മയുണ്ട്. പക്ഷെ അത് ക്ലിയർ അല്ല ഓർമ്മ, ഡോക്യുമെന്റേഷൻ ഒന്നും വലുതായിട്ടൊന്നുമില്ല. നമുക്ക് സെന്റ് തോമസിനെ പറ്റിയുള്ളിടത്തോളം അവയർനെസ് പോലും ഇല്ല. ആരായിരുന്നു ന്യൂബിയൻ സഭയുടെ പിതാക്കന്മാരെന്നും ഒന്നും അറിയാൻ പാടില്ല. ബട്ട് ദാറ്റ് ഈസ് വാട്ട് ഈസ് ദേർ. ആൻഡ് ദി എത്യോപ്യൻ യൂണുക്ക് അല്ലേ, വായിച്ചുകൊണ്ടിരുന്ന ചെത്താന്ന് മനസ്സിലായില്ല, ഫിലിപ്പിനെ കണ്ടു, ഫിലിപ്പിനെ വണ്ടിക്കകത്ത് കയറ്റി കൂടെ കൊണ്ടുപോയി മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഈ എത്യോപ്യയിൽ നിന്ന് പിലിഗ്രിമേജിന് വേണ്ടി ജെറൂസലമിൽ വന്നിരുന്നയാളാണ്, തിരിച്ചുപോയി. He must also have had an influence. He must have told so many people about his baptism and so on. പക്ഷെ സഭ എന്നൊന്ന് അന്നേ സ്ഥാപിതമായി എന്ന് പറയാനുള്ള മാർഗം ഇപ്പൊ നമ്മൾ കാണുന്നില്ല. Sugar is in a very dangerous condition. Saint Paul in the conversion epola undagune around 38, adayathu kartavinte crucifixion nu parayunna around 30 aa, adu kaniye 8 kolam kaniya Saint Paul in the conversion. കൺവേർഷൻ കഴിയുന്ന ഉടനെ അദ്ദേഹം മിഷണറി ആയിട്ട് പോകുന്നുണ്ട്. ഇല്ല, 10-12 വർഷം പല കാര്യങ്ങളിലും പല പ്രവൃത്തികളൊക്കെ ചെയ്തതിനു ശേഷമാണ് ഈ സഭയുടെ വികസനം ഉണ്ടാകുന്നത്. ആക്ച്വലി ജെയിംസിനെ വെട്ടിക്കൊന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ സഭ വികസിക്കാൻ തുടങ്ങി. മാർട്ടിയറിടം വന്നപ്പോഴത്തേക്ക് ആളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെതറിപ്പോയത്. അങ്ങനെ ചെതറിപ്പോയ കൂട്ടത്തിലാണ് ഈ സഭയ്ക്ക് ഏറ്റവും വലിയ വികസനം ഉണ്ടായത്. എന്നാലും ഇറ്റ് നെവർ ബിക്കെയിം സോ ബിഗ്. ഇപ്പോഴത്തെ പോലെ 100,000 ആൾ പോലും ഇല്ലായിരുന്നു, വളരെ ചെറിയ ഒരു ഓർഗനൈസേഷനായിരുന്നു. ബട്ട് ഇറ്റ് ബിഗാൻ സ്പ്രെഡിങ് സ്ലോലി. Pauline Church dates from around 50 AD to 70 AD. അതാണ് മെയിൻ വർക്ക് ആഫ്റ്റർ 45 നടന്നിട്ടുള്ളത്. കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ള വർക്ക് ഉണ്ടായിട്ടുള്ളത് 50 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് ദേർ ഇസ് എ ഹോൾ ന്യൂ സീരീസ് ഓഫ് ചർച്ചസ് വിച്ച് വർ ഫോംഡ് ബൈ ദ മിനിസ്ട്രി ഓഫ് ഓൾ. Then you have the great revolt of I can't get my mind in control. What are some mind over here? The great revolt followed by the destruction of the temple. Adu vannappol oru vaad scattering undayi. Aa samayathe christianigal valare adhigam vigasikki avarude sabhagal chuttumokka sthapikkum cheythu. Appolum europeilekku adhigam pogunnilla. They are not going to Italy or to any European countries, mostly Asia, Africa, പിന്നെ ഈ മെഡിറ്ററേനിയന്റെ കിഴക്കേറ്റത്തുള്ള ഗ്രീസ് എന്ന് പറയുന്ന അന്ന് ഗ്രീക്ക് കൺട്രി എന്ന് പറയുന്ന ഏഷ്യൻ കൺട്രീസിൽ സഭ സ്ഥാപിക്കപ്പെടുന്നുണ്ടെന്നുള്ളതല്ലാതെ വെസ്റ്റിലോട്ട് സഭ സ്ഥാപിച്ചത് വളരെ കഴിഞ്ഞിട്ടാണ്. ദാറ്റ് വി ഹാവ് ടു കീപ്പ് ഇൻ മൈൻഡ്, ചേർച്ച് വാസ് ഇൻ ഇറ്റ്സ് ബിഗിനിങ്സ് മോസ്റ്റ്ലി ആൻ ഏഷ്യൻ ആഫ്രിക്കൻ ചേർച്ച്. ഓൺലി ലേറ്റർ ഇറ്റ് ബിക്കെയിം ദി ചേർച്ച് ഓഫ് റോമൻ സോൾസ്. ഈ
ചർച്ചിന്റെ എക്സ്പാൻഷന് ആസ്പദമായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പ്രീച്ചിങ്, നല്ല ശക്തിയുള്ള പ്രീച്ചിങ് കണ്ടതാണ് ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് എന്ന് പറയുന്നു. അല്ലാതെ ആഷിടമിട്ടുകൊണ്ടല്ല, അവർ പറയുന്ന സംഗതി വളരെ ഇമ്പോർട്ടൻ്റ്. വി ഹാവ് സീൻ ഹിം വിത് അവർ ഐസ്, ഹി ഹാസ് റിസൻ ഫ്രം ദ ഡെഡ് എന്ന് പറയുമ്പോൾ കേൾക്കാതിരിക്കാൻ ഒക്കുകയില്ല. ഈ മനുഷ്യർ ഇത്രയും ധൈര്യമായിട്ടുള്ള വന്ന് ബുദ്ധിമുട്ടി പറയുന്നല്ലോ എന്നുള്ള പ്രീച്ചിങ്ങിൻ്റെ പവർ ഒന്ന്. രണ്ടാമത്തേത് മാർട്ടിയർഡമിൻ്റെ പവർ, വലിയ അൺയൂഷ്വലായിട്ട് ചർച്ചിൻ്റെ വികസനത്തിന് കാരണമാക്കിയത് ഈ സഹദേന്മാരായിട്ട് പോകുന്നവരെല്ലാം തന്നെ ആ മരണസമയത്ത് പറയുന്ന മൊഴികൾ വളരെ ഇമ്പ്രസീവാണ്. ഒരു ഭയവും കൂടാതെ പീഡനങ്ങളെയും മരണങ്ങളെയും സ്വയം സ്വീകരിച്ചും കൊണ്ട് അവർ സംസാരിച്ചിരുന്ന വചനങ്ങൾ, മാർട്ടിയേഴ്സ് ബ്ലഡ് ആൻഡ് മാർട്ടിയേഴ്സ് ടെസ്റ്റിമോണി ബിക്കെയിം എ പവർഫുൾ ഫോഴ്സ് ഇൻ ദ ലൈഫ് ഓഫ് ദി ചർച്ച്. കർത്താവിന്റെ സഭ ഇല്ലാത്തെ ബി ജെ തോമസ്, തോമസ് പുതുപ്പറമ്പ്. ഓ ഇല്ല, എന്ത് പറ്റിയതാ? പ്രീസ് മാറ്റി ലീവാ. പറ്റി തിങ്ക് ചെയ്യുമ്പോൾ കർത്താവിന്റെ കുരിശിന്റെ മുകളിൽ എഴുതിയിരുന്ന ലേഖനത്തിലെ മൂന്ന് ഭാഷകൾ മൂന്ന് സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. ഏതൊക്കെയായി മൂന്ന് ഭാഷകൾ? ഹീബ്രു, ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ. ഈ മൂന്ന് ഭാഷകളും അന്നത്തെ മൂന്ന് സംസ്കാര ഭാഷകളാണ്. ഹീബ്രു എന്ന് പറയുന്നത് അരമായിക് ഭാഷ, ചിലപ്പം ഒറിജിനൽ ഹീബ്രു ആയിക്കോളും നിർബന്ധമില്ല, അരമായിക് അതിൻ്റെ അടുത്തതാണ്. ഇത് മൂന്നും ഈ റോമൻ എംപയറിലെ മെയിൻ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജസ് ആയിരുന്നു. ഇതിൻ്റെ മൂന്നിൻ്റെയും പുറകിൽ ഓരോരോ സംസ്കാരങ്ങൾ കിടപ്പുണ്ട്. ഈ സംസ്കാരങ്ങളെല്ലാം ക്രിസ്ത്യാനിറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്തതാണ്. അപ്പോൾ ഏർലി ചർച്ചിനെ മനസ്സിലാക്കണമെങ്കിൽ ഈ മൂന്ന് സംസ്കാരങ്ങളെയും ഒരുമിച്ച് നമ്മൾ അന്ന് ഗ്രാസ്പ് ചെയ്തെങ്കിൽ റോമൻ എംപയർ ആരംഭകാലത്ത് ഉണ്ടായിരുന്ന ഹിസ്റ്റോറിക്കൽ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതിൽ യഹൂദന്മാരെ പറ്റിയുള്ളതാണ് ഞാൻ അധികവും നിങ്ങളോട് പറഞ്ഞത്. യഹൂദന്മാരുടെ ഇടയിൽ ഒരു ജൂയിഷ് പീപ്പിളിനൊരു കോമൺ അതോറിറ്റിയോ ഒരു കോമൺ പ്രാക്ടീസോ കോമൺ ഫെയ്ത്തോ ഒന്നുമില്ല. എല്ലാവരും ശാബത്ത് ആചരിക്കുന്നവരാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, വളരെ കുറച്ച് പേരെ ശാബത്ത് ശരിയായിട്ട് ആചരിച്ചിട്ടുള്ളൂ. അതുപോലെ മോശയുടെ ന്യായപ്രമാണം അറിയാവുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. അധികം പേർക്കും കുറേ നോർമലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിൽഗ്രിമേജിന് ടെമ്പിളിൽ പോകണം എന്നുള്ളത് അവരുടെ റിലിജിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. പിന്നെ സങ്കീർത്തനങ്ങൾ, ഒരുമാതിരി വലുതും വിദ്യാഭ്യാസമുള്ളവരൊക്കെ സങ്കീർത്തനം പഠിച്ചിട്ടുണ്ട് മനഃപ്പാഠം. അവരുടെ റിലിജിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് വരുന്നത് ഇതേ ഉള്ളൂ. അവരുടെ കൂട്ടത്തിൽ ഒരുപാട് ഡിഫറെൻ്റ് ഗ്രൂപ്പ്സ് പരസ്പരം എഗ്രി ചെയ്യാത്തത് നിങ്ങൾക്കറിയാവുന്നവരവരെല്ലാം. സാധുക്കിരെന്ന് പറയുന്നവർ ജനറലി സ്പീക്കിംഗ് എ പ്രീസ്റ്റ്ലി കമ്മ്യൂണിറ്റി വിച്ച് വാണ്ട്സ് പൊളിറ്റിക്കൽ പവർ, ഇതാണ് സാധുക്കിരെന്ന് പറയുന്നത്.
priestly community which wants political power but don't worry so much about Torah. നിയമത്തെ പറ്റിയൊന്നും വലിയ ചിന്തയൊന്നും ഇല്ല. അവർക്ക് അധികാരം വേണം, ശക്തി വേണം. അതിനു വേണ്ടി വന്നാൽ റോമാക്കാരുടെ ആനുകൂല്യം കൂടെ സമ്പാദിച്ചും കൊണ്ട് ദേ കൻ ഹാവ് പവർ. അപ്പം അവർക്ക് പോലീസൊക്കെ ഉണ്ട്, പ്രീസ്റ്റിന് ഹൈ പ്രീസ്റ്റിന് സ്വന്തം പോലീസുണ്ട്, കുറച്ച് പവറൊക്കെ എക്സർസൈസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ. രണ്ടാമത്തെ ഗ്രൂപ്പ് പരീശന്മാരാണ്. പരീശന്മാരും സാധുക്കരും തമ്മിലുള്ള പ്രധാനപ്പെട്ട ബന്ധം, പരീശന്മാർ ആൻറ്റി ഹെലനിസ്റ്റാണ്, സാധുക്കര് പ്രോ ഹെലനിസ്റ്റാണ്. അവരുടെ കൂട്ടത്തിൽ ഒത്തിരി പേര് ഈ ഗലീലയിലൊക്കെ പോയി താമസിച്ച് കൾച്ചറിന് കുറേ വ്യത്യാസം വന്നു വരാം. അതായത് ഇപ്പം നമ്മുടെ കോട്ടയം കൾച്ചറും ഔട്ട്സൈഡ് കേരള കൾച്ചറും തമ്മിലുള്ള വ്യത്യാസം പോലെയായി ജെറൂസലം കൾച്ചറും ഡയസ്പോറ കൾച്ചറും തമ്മിലുള്ള വ്യത്യാസം. ജെറൂസലമിൽ നിന്ന് പുറത്തു പോയി താമസിക്കുന്ന യഹൂദന്മാർക്ക് കുറേയൊക്കെ ഗ്രീക്കുകാരുടെ സംസ്കാരവും റോമാക്കാരുടെ സംസ്കാരവും എല്ലാം കിട്ടി. അവരൊരു സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് അവരുടെ ആറ്റിറ്റ്യൂഡ്. അവരെ മറിച്ച് ജെറൂസലം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റായിട്ട് നിയമങ്ങൾ അനുസരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നാണ് വെച്ചിരിക്കുന്നത്. അവരുടെ ലീഡേഴ്സാണ് പരീശന്മാർ. പരീശന്മാർ ആൻറ്റി ഹെലനിസ്റ്റ്, ആൻറ്റി ഡയസ്പോറ, ഈ കൺസർവേറ്റീവ് ഇൻ ദർ ബിലീഫ്സ് അബൌട്ട് ദ മിഷ്ന, ദ ടാർഗും, ദ ടാൽമുഡ്. ഈ ലോ ഓഫ് മോസസ് എന്നുള്ളത് നേരെ വായിക്കാതെ അധികവും റാബിനിക്കൽ ലിറ്ററേച്ചറായിട്ട് അതിൻ്റെ കമൻട്രി ആയിട്ട് ഉണ്ടായിട്ടുള്ള ലിറ്ററേച്ചർ ഈ പരീശന്മാരധികം പഠിക്കുന്നത്. മിഷ്ന, ടാൽമുഡ്, ടാർഗുംസ് എന്ന് പറയുന്നൊക്കെ അവർ പഠിക്കുന്നത്. അതൊക്കെ പഠിച്ചിട്ടുള്ള കുറച്ച് പേരേ ഉള്ളൂ, എല്ലാം കൂടി കൂടി വന്ന 10,000 പേർക്കുള്ള ഒരിക്കലും ഉണ്ടായിട്ടില്ല പരീശന്മാരെന്ന് പറയുന്നത്. വെരി സ്മോൾ സെറ്റ് ബട്ട് വെരി ലേർണഡ് ആൻഡ് വെരി ആൻറ്റി ഹെലനിസ്റ്റ്. ഈ പുറത്തു പോയവരുടെ പരിഷ്കാരങ്ങളൊന്നും സംബന്ധിച്ചുകൊണ്ടിരിക്കുകയില്ല, എല്ലാം ഇവിടെ ജെറൂസലേമിലെ പതിവ് മാത്രമേ അവർ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ഹിസ്റ്ററിയിൽ ഇത് പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോൺസിക്വൻസ് ഉണ്ടായിട്ടുണ്ട്. രണ്ട് പോയിന്റ് ഓഫ് വ്യൂ. ഒന്നാമത്, ഈ രണ്ട് കൂട്ടരും സന്നിധിയിലെ മെമ്പേഴ്സാണ്. അപ്പൊ സന്നിധിയിൽ ഒരു യുനാനിമസ് ഡിസിഷൻ ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. ഇവരുടെ പൊളിറ്റിക്കൽ റാങ്കുകൾ ലെഫ്റ്റും റൈറ്റുമായിട്ട് നിൽക്കുകയായിരിക്കും. അവർ അവരങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കുകയില്ല. ഒരുത്തർ പറയുന്നതിൻ്റെ എതിരെ മറ്റൊരുത്തർ പറയും. അങ്ങനെ വരുമ്പോൾ ദി ഇൻ ജനറൽ ദ സൻഹെദ്രിൻ കുഡ് നോട്ട് ഈസിലി ടേക്ക് ഡിസിഷൻസ്. നിങ്ങൾ ഏർലി ചർച്ചിൻ്റെ ഹിസ്റ്ററിയിൽ അപ്പോസ്തലന്മാരെ രണ്ടു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. കൊണ്ടുപോയി ചെന്താ വിട്ടും. കാരണം എന്താ, സന്നിധി ചെല്ലുമ്പം ആരെ അറസ്റ്റ് ചെയ്തത്? അറസ്റ്റ് ചെയ്യുന്നത് മിക്കവാറും പരീശന്മാരുടെ ആളുകളാണെങ്കിൽ മറ്റേ വശത്തുകാർ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഹൈപ്രീസ്റ്റിൻ്റെ ആളുകളാണെങ്കിൽ പരീശന്മാരുടെ കൂട്ടത്തിൽ കർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും ഉണ്ട്. അരിമത്യക്കാരൻ ജോസഫ് ഉണ്ട്, നിക്കോദീമോസ് ഉണ്ട്, മാത്രമല്ല വേറെയും പല പരീശന്മാരും ആ ഈ ക്രിസ്ത്യൻ സെക്ഷനെ അങ്ങനെ നേരെ കൺഫ്രണ്ട് ചെയ്ത് ഒപ്പോസ് ചെയ്യേണ്ടെന്ന് വിചാരമുള്ളവരാണ്. അങ്ങനെ വിചാരം ഉണ്ടാകാനുള്ള ഒരു കാരണം ഈ ഏർലി ക്രിസ്ത്യൻ ചർച്ച് ജെറൂസലം ടെമ്പിൾ കേന്ദ്രമാക്കി പഴയ നിയമങ്ങളെല്ലാം അനുസരിക്കുന്നവരായിരുന്നു. സർക്കംസിഷനും ശാബതും ഒക്കെ അനുസരിക്കുന്ന ക്രിസ്ത്യൻസ് ആയിരുന്നതുകൊണ്ട് പരീശന്മാർക്ക് അവരോടൊരു സിമ്പതിയുണ്ട്. നേരെ മറിച്ച് അവരുടെ കൂട്ടം ക്രിസ്ത്യൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു ഗ്രൂപ്പുണ്ട്, അവര് കുറച്ചുകൂടി ഹെലനൈസ്ഡാണ്. അതുകൊണ്ട് ഈ പവർ ഇരിക്കുന്നത് ജെറൂസലം ക്രിസ്ത്യൻസിൻ്റെ കയ്യിലായിരുന്നു. അത് അവർ ആണല്ലോ പുറജാതിക്കാരുടെ വിധവമാർക്ക്, ജെന്റൈൽസിൻ്റെ വിധവമാർക്ക് കഞ്ഞി കൊടുത്തത് കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് കംപ്ലൈൻറ്റ് ഉണ്ടായതിൻ്റെ കാരണം ഇവരുടെ ആ പവർ ഇരിക്കുന്നത്. അവരത് മനഃപൂർവ്വം കൊടുക്കാതിരുന്ന, അതുകൊണ്ട് ഏഴ് ഷമ്മാശന്മാരെ ഉണ്ടാക്കിയത് മുഴുവനും മറ്റേ ഗ്രൂപ്പിൽ നിന്നാണ്. ഏത് ജെന്റൈൽസ്, ഹെലനിസ്റ്റിൻ്റെ ഗ്രൂപ്പിൽ നിന്നാണ് ഉണ്ടാക്കിയ ഷമ്മാശന്മാരെല്ലാം. അതിന് കാരണം ഇതാണ്. അപ്പൊ ചർച്ചിനകത്ത് കൊണ്ട് ഈ പറയുന്ന വിധത്തിലുള്ള ഹെലനിസ്റ്റ് ജെറൂസലം ഗ്രൂപ്പ് തമ്മിലുള്ള ടെൻഷൻ ഉണ്ടെന്ന് മാത്രമല്ല, ഈ രണ്ടു പ്രാവശ്യം അപ്പോസ്തലന്മാരെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കാനുണ്ടായ കാരണം സന്നിധിയിൽ കൊണ്ടുചെല്ലുമ്പം ഒരു ഏകകണ്ഠമായ തീരുമാനം ഉണ്ടാകുകയില്ല, വിട്ടയച്ചേക്കെന്ന് പറയും. ഒരു ചാർജ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒക്കുകയില്ല സന്നിധിയിൽ. ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ് ഫിനോമിനൻ. പക്ഷേ അതിന് പുറകിൽ കിടക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഈ പരീശന്മാരും സാധുക്കരും തമ്മിലുള്ള വ്യത്യാസമാണ്.
കൂടാതെ പല ഗ്രൂപ്പ്സും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഗ്രാമറ്റേസ് അല്ലെങ്കിൽ നമ്മൾ ശാസ്ത്രിമാരെന്ന് പറയുന്നത്, ശാസ്ത്രിമാരെന്ന് പറഞ്ഞാൽ ആരാ? ഒരു ഓർഗനൈസ്ഡ് സെക്ടർ അല്ല, ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പാണ്. അവർക്ക് മൂന്ന് ജോലികളാണ് ഉള്ളത്, സ്ക്രൈബ്സ് എന്ന് പറയുന്നവർക്ക്. ഒന്ന്, മോശയുടെ പുസ്തകങ്ങൾ പകർത്തി എഴുതുവാനുള്ള കോപ്പീസ്. ആർക്കും ചുമ്മാതെ മോശയുടെ ന്യായപ്രമാണം പകർത്തിയെടുക്കാൻ അധികാരമൊന്നുമില്ല. അത് ഈ സ്ക്രൈബ്സ് ശാസ്ത്രികൾ എന്ന് പറയുന്നവർക്ക് പകർത്താനുള്ള അവകാശമുള്ളൂ. അന്ന് പ്രിന്റിംഗ് പ്രസ്സൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതിന്റെ കോപ്പീസ് കിട്ടണമെങ്കിൽ കൈയെഴുത്തുകൊണ്ട് തന്നെ ഏർപ്പെടുത്തെങ്കിലേക്കും. അത് ഈ സ്ക്രൈബ്സിന്റെ ജോലിയാണ്. സെക്കൻഡ് ജോബ് ഓഫ് ദി സ്ക്രൈബ്സ് ഈസ് ടു ടീച്ച് ദി ലോ. ടീച്ചിങ് ദി ലോ എന്ന് പറയുന്നതും സ്ക്രൈബ്സിന്റെ പ്രധാനപ്പെട്ട ജോലിയാണ്. അവർ കോപ്പീസ് ആയതുകൊണ്ട് അവർക്ക് ഡീറ്റെയിൽസ് കുറെ അറിയാം. പരീക്ഷന്മാരി തന്നെ ചിലർ സ്ക്രൈബ്സ് ആയിട്ടും കൂടെ കാണും. പക്ഷേ സ്ക്രൈബ്സ് യൂഷ്വലി പ്രൊഫഷണൽ കോപ്പി റൈറ്റേഴ്സാണ്, പൈസയ്ക്ക് വേണ്ടി കോപ്പി റൈറ്റ് ചെയ്യുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ മൂന്നാമത് ഈ ശാസ്ത്രിമാരെന്ന് പറയുന്ന കൂട്ടർക്ക് വേറൊരു അധികാരം കൂടെയുണ്ട്. അതായത് ഈ യഹൂദന്മാരുടെ ഇടയിൽ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുകയാണെങ്കിൽ ആ ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പാർട്ടീസും കൂടെ യോജിച്ച് ഒരു ജഡ്ജിയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു കോർട്ടില്ല അവിടെ. സന്നിധിയിൽ പോകാൻ ഒക്കുകയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർമനന്റ് കോർട്ടിൽ പോകാൻ ഒക്കുകയില്ല. രണ്ടു കൂട്ടർക്കും എഗ്രി ചെയ്യാവുന്ന ഒരു സ്ക്രൈബിനെ കണ്ടുപിടിച്ചാൽ അയാളുടെ മുമ്പിൽ ഈ കേസിന്റെ എല്ലാ വിവരങ്ങളും പറഞ്ഞ് സാക്ഷികളെയും കൊണ്ടുവന്ന് കഴിയുമ്പോൾ ദാറ്റ് സ്ക്രൈബ് വിൽ ഗിവ് ദ ജഡ്ജ്മെന്റ്. ബിക്കോസ് ഞങ്ങൾക്ക് ലോ അറിയാവുന്ന ആയതുകൊണ്ട് നിയമപ്രകാരമുള്ള ജഡ്ജ്മെന്റ് കൊടുക്കാൻ കൂടെ ഈ സ്ക്രൈബ്സിന് അധികാരമുണ്ട്. അപ്പൊ മൂന്ന് ഫംഗ്ഷൻസ്, ഒന്ന് കോപ്പിയിങ്, രണ്ട് ടീച്ചിങ്, മൂന്ന് ജഡ്ജിങ്. ബൈദലോ ഇത് മൂന്നും ഉള്ളവരാ. അപ്പൊ അവര് ഓർഗനൈസ്ഡ് ഗ്രൂപ്പ് അല്ലെങ്കിലും അവർക്ക് ഒത്തിരി പവറുണ്ട്. അതുകൂടാതെ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഹെലനൈസ്ഡ് ജ്യൂസ് എന്ന് പറയുന്നതാണ് മറ്റൊരു ഗ്രൂപ്പ്. ഹെലനൈസ്ഡ് ജ്യൂസ് എന്ന് പറഞ്ഞാല് ഗലീല മുതൽ അങ്ങോട്ട്, അതായത് ഊർഷ്ലേമിന്റെ വടക്കുവശത്ത് ഗലീലയിൽ ഉള്ളവർക്ക് ഒരു കൾച്ചറാണ് ജ്യൂസിന്. ശമരിയായിലുള്ളവർക്ക് വേറൊരു കൾച്ചറാണ്. സൈപ്രസിലുള്ളവർക്ക് വേറൊരു കൾച്ചറാണ്. ലിബിയയിലുള്ളവർക്ക് വേറൊരു കൾച്ചറാണ്. ഈജിപ്തിലുള്ളവർക്ക് വേറൊരു കൾച്ചറാണ്. ഇങ്ങനെ ജ്യൂസിന്റെ തന്നെ കൾച്ചറ് അവർ പോകുന്ന സ്ഥലത്തെ തദ്ദേശീയ പരിതസ്ഥിതികളുമായിട്ട് ഒന്ന് റെക്കൺസൈൽ ചെയ്യുമ്പോൾ അവരുടെ വ്യത്യാസങ്ങൾ വരും. പക്ഷെ അവര് ആസ് എ ഗ്രൂപ്പ് ദേ ആർ ഒപ്പോസ്ഡ് ബൈ ദി ജെറൂസലം ജ്യൂസ്. ഹെലനൈസ് ജ്യൂ ആണെന്ന് പറഞ്ഞാൽ തന്നെ വിരോധമാണ്. അതിന്റെ വിരോധമാണ് നമ്മൾ കണ്ടത് ഈ കഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ കുഴപ്പമുണ്ടാക്കിയത്. ഈ ഡിസഗ്രിമെന്റിന്റെ ബേസ് ക്രിസ്ത്യാനിറ്റിയിലും ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു സ്മോൾ സെക്ടാണ് എസ്സീൻസ് എന്ന് ഞാൻ പറഞ്ഞു നേരത്തെ. ദേ ആർ നോട്ട് മോർ ന്യൂമറസ് ദൻ ദി പരീക്ഷന്മാരെ നമ്പറേ ഉള്ളൂ. 10,000-5,000 കാണുള്ളൂ എല്ലാം കൂടെ കൂടിയാൽ എസ്സീൻസ്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ നിന്നാണ് കുമ്രാൻ കമ്മ്യൂണിറ്റി ഉണ്ടായത്. അവർ വളരെ സ്ട്രിക്റ്റായിട്ട് ലോ അനുസരിക്കണം, നിർബന്ധമുള്ളവരാണ്. ജെറൂസലം ടെമ്പിളും പ്രീസ്റ്റ്ഹുഡും അക്സെപ്റ്റ് ചെയ്യില്ലെങ്കിലും അവർക്ക് ലോ ശരിയായിട്ട് അനുസരിക്കണമെന്നും അസെറ്റിക്സ് ആയിരിക്കണമെന്നും വലിയ നിർബന്ധമുള്ളവരാണ് എസ്സീൻസ്. അവരുടെ നമ്പർ കുറവായിരുന്നു എങ്കിലും അതേപോലെ ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പ് വിച്ച് ഇൻഫ്ലുവൻസ്ഡ് ക്രിസ്ത്യാനിറ്റി. ക്രിസ്ത്യാനിറ്റി ടുക്ക് സംതിങ് ഫ്രം എസ്സീനിസം ബട്ട് ചേഞ്ച് സംതിങ് റാഡിക്കലി. രണ്ടും ചെയ്തു. ക്രിസ്ത്യാനിറ്റി ഡിഡ് നോട്ട് എറൈസ് ഫ്രം എസ്സീനിസം ബട്ട് ക്രിസ്ത്യാനിറ്റി accepted some of their practices but rejected their rigidity in relation to the law. ഈ എസ്സീൻസ് എന്ന് പറയുന്നവര് നിയമം അക്ഷരം പ്രതി അനുസരിക്കണമെന്ന് പരീശന്മാരെ പോലെ തന്നെ പറയുന്നവരായിരുന്നു. അത് ക്രിസ്ത്യാനിറ്റി അക്സെപ്റ്റ് ചെയ്തില്ല. ഇൻ സെവറൽ അതർ റെസ്പെക്ട്സ് ക്രിസ്ത്യൻസ് ഹാവ് ചേഞ്ച്ഡ് വാട്ട് വാസ് ദി എസ്സീൻ സ്റ്റാൻഡേർഡ് ഓഫ് പ്രാക്ടീസ്. അതുകൊണ്ട് എസ്സീനിസത്തിന്റെ ഒരു ഭാഗമാണ് ക്രിസ്ത്യാനിറ്റി എന്ന് ഒരിക്കലും പറയാൻ ഒക്കുകയില്ല. ദിസ് ഈസ് ഓൾ ദറ്റ് ഐ വിൽ സേ അബൌട്ട് ദി ജൂയിഷ് ബാക്ക്ഗ്രൗണ്ട്. ഇനിയിപ്പോ റോമൻ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി അല്പം ഒന്ന് പറയട്ടെ. ഈ ഞങ്ങളൊക്കെ സെമിനാരി പഠിച്ച കാലത്ത് സ്വായത്തത്തിന്റെ ആദ്യം പഠിപ്പിക്കുന്നത് ദൈവം
ക്രിസ്ത്യാനിറ്റിയുടെ ഡെവലപ്മെന്റിന് വേണ്ടി പാക്സ് റൊമാന ഉണ്ടാക്കിയത്. പാക്സ് റൊമാന എന്ന് കേട്ടിട്ടുണ്ടോ? PAX പാക്സ് എന്ന് പറയുന്നുണ്ട്, പാക്സ് എന്ന് പറയുന്നത് പാക്സ്. പാക്സ് റൊമാന എന്ന് പറഞ്ഞാൽ പാക്സ് എന്ന് വെച്ചാൽ അർത്ഥം പീസ്. പാക്സ് റൊമാന എന്ന് പറയുന്നത് ഒരു ഒരു കോൺസെപ്റ്റ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നതും നമ്മുടെ പരിശുദ്ധനായ ഐറേനിയസ് പോലും ദൈവത്തെ സ്തുതിക്കുന്നുണ്ട് റോമാക്കാരുടെ സമാധാനത്തിന് വേണ്ടിയിട്ട്. കാരണം ഒരു BC 27 വരെ ഒരു 200 എന്നും യുദ്ധം, വാർസ് വാർസ് വാർസ്. ആളുകളന്ന് കഷ്ടപ്പെട്ടു, ഒരുപാട് നരകമായി. ആ നരകത്തിൽ BC 27 ഒക്ടേവിയൻ എന്ന് പറയുന്ന ചക്രവർത്തി, മാർക്ക് ആന്റണി എന്ന്, നിങ്ങൾ ഷേക്സ്പിയർ പഠിച്ചിട്ടുണ്ടോ? ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ എന്ന് പറഞ്ഞ് ജൂലിയസ് സീസറിന്റെ കാലത്ത് പ്രസംഗിച്ച പുള്ളിയുടെ, ഷേക്സ്പിയർ പറയുന്ന പുള്ളിയുടെ, പുള്ളിയാണ് പിന്നെ മാർക്ക് ആന്റണിയാണ് പിന്നെ ഭരണാധികാരിയായി തീർന്നത്. മാർക്ക് ആന്റണിയെ ഒക്ടേവിയസ് തോൽപ്പിച്ചതാണ് ഈ യുദ്ധങ്ങളുടെ അവസാനം എന്ന് പറയുന്ന പാക്സ് റൊമാന. അത് എല്ലാ ജനങ്ങളും വളരെ വെൽക്കം ചെയ്യും, യഹൂദന്മാരായാലും ഗ്രീക്സ് ആയാലും റോമൻസ് ആയാലും. ഈ പാക്സ് റൊമാന വന്നപ്പോഴത്തേക്ക് വലിയ വലിയ ഒരു ആശ്വാസമായിരുന്നു. ആഫ്റ്റർ എ വെരി ഗ്രൂസം സീരീസ് ഓഫ് 2 centuries ഓഫ് വാർസ്, സമാധാനം ഉണ്ടായി എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. അപ്പൊ ആ സമയം മുതൽ റോമൻ എംപയർ കുറെ കൂടെ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. അന്നത്തെ കാലത്തെ റോമൻ എംപയർ എന്ന് പറയുന്നത് ഈജിപ്റ്റുണ്ട്, നോർത്ത് ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങേയറ്റത്തോട്ട് പോയാൽ ഡാനൂബ് നദി വരെ പോകാൻ സാധിക്കും. ചില ഭാഗങ്ങളിൽ റൈൻ നദി വരെ ജർമ്മനിയുടെ പകുതി വരെ ചെന്ന് നിൽക്കും റോമൻ എംപയർ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഈ യൂഫ്രട്ടീസ് വരെ റോമൻ എംപയർ ഉണ്ട്. യൂഫ്രട്ടീസ് എന്ന് പറയുന്ന നദി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ടൈഗ്രീസ് യൂഫ്രട്ടീസ്, അവിടം വരെ റോമൻ എംപയർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് വികസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ബ്രിട്ടൻ, ഇപ്പോഴത്തെ റൊമേനിയ, അറേബ്യ, മോറിറ്റാനിയ, ഇതൊക്കെ റോമൻ എംപയറിന്റെ ഭാഗങ്ങളായി തീർന്നത് ഈ പാക്സ് റൊമാനയിൽ. ഈ പാക്സ് റൊമാനയുടെ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉപയോഗിച്ചാണ് അപ്പോസ്തലന്മാരെല്ലാവരും യാത്ര ചെയ്തതും സുവിശേഷം പ്രസംഗിച്ചതും ഒക്കെ. പാക്സ് റൊമാന ഇല്ലായിരുന്നെങ്കിൽ ഒക്കുകയില്ലായിരുന്നു, ഈസി ആയിട്ട് ഭയം കൂടാതെ യാത്ര ചെയ്യാനും പ്രവർത്തിക്കാനും സാധിക്കുമായിരുന്നു. അപ്പോ ഈ ഒക്ടേവിയൻ ചെയ്ത പല സിംബോളിക് ആക്ട്സിലൊന്ന്, ഈ റോമില് ഒരു ടെമ്പിൾ ഓഫ് ജാനൂസ് ഉണ്ട്. ജാനൂസ് എന്ന് പറഞ്ഞാൽ ദ്വിമുഖമുള്ള ഒരു ദേവനാണ്, കണ്ടിട്ടുണ്ടോ സ്റ്റാച്യു ജാനൂസ്? ടു ഫേസ്ഡ് ഗോഡ്. അദ്ദേഹമാണ് ഈ യുദ്ധത്തിന്റെ ഗോഡ്. അദ്ദേഹത്തിന്റെ ടെമ്പിൾ അങ്ങ് അടച്ചു. ഒക്ടേവിയന്റെ വലിയ സിംബോളിക് ആക്ട് ആയിരുന്നു. ഗോഡ് ഓഫ് വാറിന്റെ ടെമ്പിളിന്റെ ഡോഴ്സ് അങ്ങ് അടച്ചു, പെർമനന്റ് ആയിട്ട് അടച്ചു എന്നുള്ളത്. ഒക്ടേവിയൻ വാസ് സെയിങ് ദാറ്റ് ദ റൂൾ ഓഫ് ദ ഗോഡ്സ് ഓഫ് വാർ ഈസ് ഓവർ നൗ, ഇപ്പൊ സമാധാനമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒക്ടേവിയനെ പറ്റി ഒന്ന് വലിയ പ്രശംസ തുടങ്ങി, എല്ലാവരും പ്രശംസിക്കാൻ തുടങ്ങി ഒക്ടേവിയൻ. അദ്ദേഹത്തിന് 2-3 പേര് കൊടുത്തു. ഒന്നാമത് സുവിശേഷവാഹി, ദ ബെയറർ ഓഫ് ദ ഗോസ്പൽ, ദ ബെയറർ ഓഫ് ദി എവാഞ്ചലിയൻ. ക്രിസ്ത്യാനിറ്റി ഉണ്ടാകുന്നതിന് മുമ്പാണ് കേട്ടോ ഇത്. എന്തോ സുവിശേഷം, യുദ്ധം തീർന്നു എന്നുള്ളത് തന്നെ സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല ന്യൂസ് അല്ലേ? നല്ല ന്യൂസ് എന്താ? യുദ്ധം തീർന്നു. ആ യുദ്ധം തീർന്നു എന്നുള്ള നല്ല ന്യൂസിന്റെ വാഹകൻ എന്നുള്ള നിലയിൽ ബെയറർ ഓഫ് ദി എവാഞ്ചലിയൻ എന്നാണ് ഈ ഒക്ടേവിയന് കൊടുക്കുന്ന ഒരു പേര്. രണ്ടാമത്തെ പേര് ഒക്ടേവിയന് കൊടുക്കുന്നത് സേവിയർ, രക്ഷകൻ. യുദ്ധത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഒക്കെ ഞങ്ങളെ രക്ഷിച്ച രക്ഷകൻ, സേവിയർ. മൂന്നാമത്തെ പേര് ഈശ്വരന്റെ പ്രത്യക്ഷത, സീയൂസ്, സെവൂസ് എന്ന് പറയുന്ന ZEUS, സെവൂസിന്റെ
മാനിഫെസ്റ്റേഷൻ ആണ് ഒക്ടേവിയൻ. ഈ ക്രിസ്ത്യാനിറ്റിക്കകത്ത് വരുന്ന മൂന്ന് ഐഡിയാസും ഇതിനോട് ബന്ധമുള്ളതാണ്. ഒക്ടേവിയന് കൊടുത്ത മൂന്ന് ടൈറ്റിൽസാണ് മിശിഹായ്ക്ക് കൊടുക്കുന്നത്. ബെയറർ ഓഫ് ദ ഗുഡ് ന്യൂസ്, സേവിയർ, ആൻഡ് ദി ഇൻകാർനേഷൻ ഓഫ് ഗോഡ് എന്ന് പറയുന്ന ആ മൂന്നും ഇൻ സം ഫോം വാസ് റെപ്രസെന്റഡ് ഓൾറെഡി ഇൻ ഒക്ടേവിയൻ. ഒക്ടേവിയൻ വാസ് ഹെയിൽഡ് ബൈ എവ്രിബഡി. ഒക്ടേവിയനെ പതുക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ടെമ്പിൾസ് റേസ് ചെയ്യാൻ തുടങ്ങി. ഒക്ടേവിയന് വേണ്ടി ടെമ്പിൾ ഉണ്ടാക്കാൻ തുടങ്ങി. നോട്ട് ഓൺലി ഇൻ റോം, പ്രൊവിൻഷ്യൽ ക്യാപിറ്റൽസിലൊക്കെ ടെമ്പിൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്താ അർത്ഥം? ഇത് ഓൾറെഡി എ ഗോഡ്. അത് ഇസ് നോട്ട് സിംപ്ലി എ കിങ് ബട്ട് എ ഗോഡ്. ഇത് അലക്സാണ്ടറിനുമുള്ള വിചാരമായിരുന്നു. നല്ല നല്ല ജനറലായിട്ട് നല്ല യുദ്ധം ചെയ്താൽ ദൈവമാകാമെന്നുള്ള ഈ ഗ്രീക്കുകാരുടെയും റോമക്കാരുടെയും ഒക്കെ ദേവന്മാർ ദേവതമാരെന്ന് പറയുന്നവരെ ഇവിടെ നിന്ന് വലിയ ഭയങ്കരമായ വെർച്യു പ്രാക്ടീസ് ചെയ്ത് അങ്ങ് പോയി ദേവന്മാരായവരാണ്. നമ്മുടെ നാട്ടിൽ അത് തന്നെയാണ്. ശിവൻ എങ്ങനെയാ ദൈവമായത്? വലിയ തപസ് ചെയ്തിട്ടാണ് അല്ലേ? തപസ്സും അതുപോലെയുള്ള സമരങ്ങളും യുദ്ധങ്ങളും കൊണ്ടൊക്കെയാണ് നമ്മുടെ ദേവതമാരും ദേവന്മാരും ഒക്കെ ആയത്. അതുപോലെ ആയിരുന്നു റോമാക്കാരുടെ ദേവന്മാരും ദേവതമാരും. അങ്ങോട്ടുള്ള ഒരു യാത്രയായിട്ടാണ് ഒക്ടേവിയന് ടെമ്പിൾ പണിതത്. അപ്പം ഒക്ടേവിയന് ഒരു ടൈറ്റിലും കൊടുത്തു, ഓഗസ്തുസ്, ഒഗസ്റ്റസ്, AUGUST US. ഒഗസ്റ്റസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഉദാത്തന്നെ ഉള്ളു, നോബിൾ. പക്ഷേ അതിൻ്റെ പുറകിൽ കിടക്കുന്ന അർത്ഥം ദൈവം എന്ന് തന്നെയാണ്, ഗോഡ് എന്നുള്ളത്. ഒഗസ്റ്റസ് ഈസ് എ ഗോഡ്, ദി എംപറർ ഈസ് എ ഗോഡ്. ഒഗസ്റ്റസ് എന്നുള്ള ടൈറ്റിൽ കൊടുത്തതിനെ പറ്റി ഒക്ടേവിയൻ തന്നെ ഒരു ഇൻസ്ക്രിപ്ഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അങ്കറയിൽ. അതിൽ പറയുന്നത്, ഞാൻ എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിച്ച് റോമാ സാമ്രാജ്യത്തിലുള്ള എല്ലാ സിവിൽ വാറും അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കിക്കൊടുത്തതിനെ റെക്കഗ്നൈസ് ചെയ്തും കൊണ്ട് റോമൻ സെനറ്റ് എന്നെ ഓഗസ്റ്റസ് എന്ന ടൈറ്റിൽ തന്നു എന്ന് അദ്ദേഹം തന്നെ ഒരു ഇൻസ്ക്രിപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനാണിതെല്ലാം ചെയ്തത്, എന്നിട്ട് ഞാൻ തന്നെയാണ് അധികാരമെല്ലാം സെനറ്റിനെ ഏൽപ്പിച്ചു കൊടുത്തതെന്നും കൂടെ എഴുതിയിട്ടുണ്ട്. സെനറ്റിൻ്റെ അധികാരം എന്ന് പറഞ്ഞ സെനറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, സുനോദോസ് പോലെ പാർലമെന്റാണ് സെനറ്റ്. സെനറ്റ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത് തന്നെയാണ്, പാർലമെന്റ് എന്നാണ്. സുനോദോസ് എന്നുള്ളതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അപ്പൊ ഈ സെനറ്റിന് അധികാരം കൊടുത്തത് ഞാനാണ്. ബിക്കോസ് ഐ എം എ ഡെമോക്രാറ്റ്, ഐ എം ലൈക്ക് എവറിബഡി എൽസ്. എപ്പോഴും പറയും ഒക്ടേവിയൻ ഭയങ്കര ഡിക്റ്റേറ്ററാണ്, പക്ഷെ പ്രസംഗത്തിൽ പറയും ഞാൻ എല്ലാവരെയും പോലെ സാധാരണക്കാരനാണെന്ന് പറയും. അതേസമയത്ത് ട്രിമെൻഡസ് ആയിട്ടുള്ള ഡിക്റ്റേറ്ററിലെ ആക്ട്സ് എല്ലാം ചെയ്യുന്നില്ല. അപ്പം അദ്ദേഹം തന്നെ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ കിട്ടിയത് ഇതുകൊണ്ടാണ്, അതുകൊണ്ട് അദ്ദേഹം അധികാരമെല്ലാം ജനങ്ങളെ ഏൽപ്പിച്ചു. എങ്കിലും അധികാരം ആക്ച്വലി എൻ്റെയാണെന്ന് ഞാൻ കൊടുത്തത് കൊണ്ട് സെനറ്റിന് കിട്ടിയെന്ന. എനിവേ, ഒക്ടേവിയൻ സ്പാർക്സ് റൊമാന ഈസ് എ വെരി ഇമ്പോർട്ടൻ്റ് ഒരു ഫീച്ചർ ബൈ വിച്ച് ദ ചർച്ച് സ്പ്രെഡ്. ഈ സോ മച്ച് സോ ദീ ഒക്ടേവിയൻ്റെ കാലം വന്നപ്പോൾ ആരെങ്കിലും ഒരാണ ഇടണമെങ്കിൽ ഒക്ടേവിയസിൻ്റെ പേര് പറയണം. ബൈ ദ ജീനിയസ് ഓഫ് ഓഗസ്റ്റസ്, അതായത് ചക്രവർത്തിയുടെ ആത്മാവിന്മേൽ പിടിച്ച് ഞാൻ യുദ്ധം ഞാൻ ശപഥം ചെയ്യുന്നതാണ്. ഞങ്ങളുടെ എത്യോപ്യയിലും അതും ഉണ്ടായിരുന്നു ഹൈലി സെലാസിയുടെ കാലത്ത്. എല്ലാവരും എന്തെങ്കിലും പ്രതിജ്ഞ ചെയ്യുന്നെങ്കിൽ ഓൺ ദ ഡെത്ത് ഓഫ് ഹൈലി സെലാസി, ഹൈലി സെലാസി ഇമൂത്ത് എന്ന് പറയും, ഡെത്ത് ഓഫ് ഹൈലി സെലാസി പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ലംഘിക്കാൻ ഒക്കെയല്ലെന്നാണ് വച്ചിരിക്കുന്നത്. അത് കോൺട്രാക്ട് ഒപ്പിടുമ്പോഴും ഉണ്ട്, ബൈ ദ ജീനിയസ് ഓഫ് സീസർ, അല്ലെങ്കിൽ ബൈ ദ ജീനിയസ് ഓഫ് ഓഗസ്റ്റസ് എന്ന് പറഞ്ഞ് ഞാൻ ഒപ്പിടുന്നു, പ്രതിജ്ഞ ചെയ്ത് ഒപ്പിടുന്നു. സോ ദി എംപറർ ബിക്കംസ് മോർ ദാൻ ജസ്റ്റ് എ റൂളർ. പക്ഷേ ഇപ്പം അരേനിയസിന്റെ അഡ്വേഴ്സസ് ഹെരസീസ് അറിയാമല്ലോ, എഗൻസ്റ്റ് ഹെരസീസ് അറിയാമോ? ആ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടില്ലേ? വായിക്കണം. ഗ്നോസ്റ്റിക് ഹെരസിക്കെതിരായിട്ട്
ഐറേനിയസ് ഏതാണ്ട് 180 ആണ്ടിൽ എഴുതിയ പുസ്തകമാണ്. അത് വായിക്കണം. അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ ഗ്നോസ്റ്റിസിസം എന്നുള്ളത് എങ്ങനെയായിരുന്നു എന്നുള്ളതും അതിനെതിരായിട്ടുള്ള സമരത്തിൽ നമ്മുടെ വിശ്വാസം എങ്ങനെ ഇതുപോലെ സ്ഥാപിതമായി എന്നുള്ളതും ഒക്കെ ഐറേനിയസ് വായിക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതവിടെ അവൻ്റെ ഇംഗ്ലീഷിലുണ്ട്, നമുക്ക് വായിക്കാം. ഐറേനിയസ് വാസ് എ വെരി സിവിയർ ക്രിട്ടിക് ഓഫ് ദ റോമൻസ്. ബട്ട് ഹീ സേസ് ദ വേൾഡ് ഹാസ് പീസ് താങ്ക്സ് ടു ദ റോമൻസ് എന്നാണ് ഐറേനിയസ് പോലും പറയുന്നത്. സമാധാനമുണ്ട് എന്നുള്ളത് റോമാക്കാരുടെ ഗിഫ്റ്റാണ് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഐറേനിയസ് ഗോസ് ഓൺ ടു സേ ഈവൻ ദ ക്രിസ്ത്യൻസ് ക്യാൻ വാക്ക് വിതൗട്ട് ഫിയർ. ഈവൻ ദ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ക്രിസ്ത്യാനികൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ഒക്ടേവിയന്റെ പവറിന്റെ പുറകിൽ കിടക്കുന്ന എന്താന്ന് വെച്ചാല് 30 legions ഓഫ് റോമൻ ഫോഴ്സസ് ഉണ്ട്. 30 legions ലെഗിയോൻ, ലെഗിയോൻ എന്ന് പറഞ്ഞാൽ 10,000 മറ്റെയാണെന്ന് തോന്നുന്നു. 10,000 വീതമുള്ള 30 army units എംപയറിന്റെ ഫ്രണ്ടിയറിലും ഓരോ പ്രൊവിൻഷ്യൽ ക്യാപിറ്റലിലും ജൂഡിയായാലും ഒക്കെ ഉണ്ട്. അതിലാണ് ഈ പവറിന്റെ പ്രധാനമായ ആശ്രയം. പ്രസംഗമൊക്കെ പറയാമെങ്കിലും പവർ ഇല്ലെങ്കിൽ പവർ കൺട്രോൾ ചെയ്യാൻ ഒക്കത്തില്ല. മിലിറ്ററി പവർ ഉണ്ടെങ്കിലേ പവർ കൺട്രോൾ ചെയ്യാൻ ഒക്കുള്ളൂ. സഭയ്ക്കും വേണ്ട ഒരു ശകലത്ത് പോലീസൊക്കെ നല്ലല്ലേ സഭയം ശരിയാവുള്ളൂ. എന്ത് പറയും അവയുടെ സമര സംഘം ഉണ്ടാക്കണം അല്ലേ? അങ്ങനെയാ നമ്മുടെ ചിന്താഗതിയത. ഒക്ടേവിയന്റെ ചിന്താഗതി അത് തന്നെയായിരുന്നു. എനിവേ, പ്രത്യേകിച്ചും ട്രബിൾ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് ഭയമുണ്ടെങ്കിൽ അവിടെ 1-2 ലെജിയൻസ് അയച്ചേക്കും. ചൂടിയാലൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടത് എപ്പോഴും റിവോൾട്ട് ചെയ്യുമെന്ന് പേടിയുള്ളത് കൊണ്ട്.